ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടിയും തൈരും കൊണ്ട് പുറമേ ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റായ ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയിട്ട് വരാം. ഒരു കപ്പ് അധികം പുളിയില്ലാത്ത മോരാണ് കേട്ടോ. പുളി കൂടുതലാണെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സവോള ചെറുതായി കൊത്തിയരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, 3 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് നൈസ് പത്തിരിയുടെ പൊടിയാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കട്ട കട്ടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചാൽ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവം വരെ നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് കൈ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിലാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5 മിനിറ്റിന് ശേഷം ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി എടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ റോൾ ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടാക്കി എടുക്കാം. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ അടുത്തതും ചെയ്തെടുക്കാം. ഇത് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പ് ആക്കിയെന്നേ ഉള്ളൂ. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം ഇതുപോലെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടാകുമ്പോൾ ഈ റിങ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊരു സൈഡ് വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിത് ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനേ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളറെല്ലാം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ഗോൾഡൻ റിങ് റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. താങ്ക് യു.